ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, വളരെ ഈസിയാണ് നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഒരു അടിപൊളിയായിട്ടുള്ള ദോശ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ദോശയ്ക്ക് കറിയൊന്നല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെറുതായിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് അരിഞ്ഞിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളക് ഒരു 3-4 ഒക്കെ വരെ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയൊന്നും ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. 1 മിനിറ്റൊക്കെ മതി നമുക്കിതൊന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെ മതി, ഒരുപാടൊന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു എണ്ണയിൽ ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. തക്കാളി നമുക്ക് ഒരുപാട് വഴറ്റിയെടുക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഉണ്ടാവില്ല തക്കാളിയുടെ ഒക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ കണ്ടില്ല, ഇത്ര തന്നെ മതി, ഒരുപാട് വഴറ്റിയെടുക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൽ തന്നെ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തണുത്ത് വരുമ്പോൾ മാത്രം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആ ഒരു തക്കാളിയിലൊക്കെ ഒരു വെള്ളം നനവുണ്ടാവില്ല, അതിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ദോശമാവാണ് കേട്ടോ. നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ അരച്ചെടുക്കുന്ന മാവുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്ന മാവുണ്ടല്ലോ, അപ്പോൾ ആ ഒരു മാവ് തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഉള്ളിയും തക്കാളിയുടെ ഒക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ 1 കപ്പ് ദോശമാവിന് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും ഉള്ളിയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി ഒരു മാവിൽ നന്നായിട്ട് തന്നെ ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു കളറിലാണ്, നമുക്ക് അടിപൊളി കളറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, നമുക്ക് ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നല്ല പോലെ തന്നെ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരുപാട് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ നല്ല ഹോൾസൊക്കെ വന്ന് തുടങ്ങും. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നെയ്യാണോ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മേലിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എണ്ണയും നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാതെ 2 സൈഡും നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ വളരെ എളുപ്പമല്ല രാവിലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് കഴിക്കാനായിട്ട് നമുക്ക് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, ചൂടായിട്ട് കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് ഇരിപ്പുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഈസി റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ ഇതേപോലെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.